കഴിഞ്ഞ തവണ സംസാരിക്കുമ്പോൾ താങ്കൾ അന്ന് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2020 സ്ഥാനാർത്ഥിയാകാൻ ശ്രമിച്ച കാര്യം പറഞ്ഞിരുന്നു. ഇപ്പൊ 2020 ഇപ്പൊ ഇത്തവണ തദ്ദേശ സ്വയംഭരണ സമിതി തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി അവരിപ്പം അവിടെ നിയമസഭാ മണ്ഡലങ്ങളിൽ എറണാകുളം ജില്ലയിൽ മത്സരിക്കാൻ പോകും. എന്തുകൊണ്ടാണ് അവരോടൊപ്പം നിൽക്കാതെ പോയത്? ഞാൻ അവരോടൊപ്പം നിന്നിരുന്ന സമയത്ത് ഞാൻ സസ്പെൻഷനിലായിരുന്നു. അപ്പോൾ സസ്പെൻഷനിലായപ്പോഴത്തേക്കും ഞാനൊരു ഓൾട്ടർനേറ്റ്, ഞാൻ പറഞ്ഞല്ലോ ജനങ്ങളുടെ ഒരു ഒരു കൂടെ നിൽക്കുക എന്നുള്ള ആ ഒരു തുടർച്ചയുടെ ഭാഗമായിട്ട് ഈ ജോലി ചെയ്യാൻ സമ്മതിക്കത്തുമില്ല എന്നുള്ളൊരവസ്ഥയിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് 2020 ഭാഗമായിട്ട്, 2020 എന്ന് പറയുന്നത് ജനങ്ങളുമായിട്ട് വളരെ അടുത്ത്, ജനങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ, ഞാൻ പറഞ്ഞില്ല സർക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് വളരെ എന്താ പറയുക പ്രത്യക്ഷത്തിൽ കാണിച്ചു കൊടുത്ത ഒരു മോഡല് അവർ കിഴക്കമ്പലം പഞ്ചായത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2020 ഭാഗമായിട്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. അങ്ങനെയാണ് VRS-ന് അപ്ലൈ ചെയ്തത്. ഇപ്പോൾ പക്ഷേ അവരുമായിട്ട് ബന്ധമില്ല. ഇല്ല, അതിനുശേഷം ഒരു കോടതി വിധിയുടെ ഇതനുസരിച്ച് ഞാൻ ഷൊർണൂർക്ക് പോകേണ്ടി വന്നില്ലേ? എറണാകുളം വിട്ടല്ലോ, എറണാകുളം വിട്ട് പാലക്കാടേക്ക് എന്നെ മാറ്റി. അപ്പോൾ പിന്നെ ഞാൻ സർവീസിലായി. സർവീസിലായപ്പോൾ പിന്നെ എനിക്കിത് ചെയ്യാൻ പറ്റില്ലല്ലോ. നാച്ചുറലി ഞാൻ ഷൊർണൂർ നമ്മുടെ പരിശുരമാക്സ് ഉണ്ടാക്കുകയും അങ്ങനത്തെ സർവീസിൽ നിന്ന് ഇറങ്ങിയ ശേഷം 2020 കുറിച്ച് ചിന്തിച്ചില്ല. ഞാൻ പാലക്കാട് മെറ്റൽ ഇൻഡസ്ട്രീസിൽ ജോലി ചെയ്യുന്ന സമയത്ത് BJP-യിലെ പല ആളുകളുമായിട്ട് പുതിയ ബന്ധങ്ങൾ എനിക്കുണ്ടായി. അപ്പോൾ അങ്ങനെ ആ ബന്ധങ്ങളുണ്ടായി, പിന്നെ അതങ്ങനെ അങ്ങ് വളർന്നു പോയെന്നുള്ളതേ ഉള്ളൂ. 2020 ഈ തെരഞ്ഞെടുപ്പ് വിജയം നേടിയ ശേഷം LDF-ഉം UDF-ഉം ഒരുപോലെ അവരെ അറ്റാക്ക് ചെയ്യുന്നൊരു കാഴ്ചകളുണ്ടായി. അതേക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്? അഴിമതിക്കെതിരെ സംസാരിക്കുന്ന, അഴിമതിക്കെതിരെ എന്തെങ്കിലും നടപടികൾ എടുക്കുന്ന ആർക്കെതിരെയും LDF-ഉം UDF-ഉം അറ്റാക്ക് ചെയ്യും, അത്രയേ ഉള്ളൂ അതിൻ്റെ കാരണം. അല്ല, അവരൊരു കോർപ്പറേറ്റ് ബോഡിയാണ്. അന്നേരം അവരുടെ ഒരു പണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഒരു സെപ്പറേറ്റ് അല്ലെ രാഷ്ട്രീയത്തിന് അതീതമായ ഒരു സാമ്രാജ്യം ഉണ്ടാക്കാൻ നോക്കുന്നു എന്ന രീതിയിലുള്ള ചില വിമർശനങ്ങളും ഈ രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുകയുണ്ടായി. ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പണം നൽകുന്നത് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് പണം നൽകിയിരുന്ന ആരാണ്? ഇവിടുത്തെ വ്യവസായികൾ തന്നെയാണ്, ബിർളയോ ടാറ്റയോ അങ്ങനത്തെ അല്ലെ, അതുപോലെയുള്ള കമ്പനികൾ തന്നെയാണ്. അതിനുശേഷവും രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഉള്ള സാഹചര്യം ഉണ്ടാകുന്നത് ഈ കമ്പനികൾ പല പല ബിസിനസ്സുകൾ നൽകുന്ന പണം കൊണ്ടാണ്. പിന്നെ പൊതുജനങ്ങളും അല്ലാത്തവരും പല പല സംഭാവനകളും അങ്ങനെ നൽകുന്നുണ്ട്. അപ്പോൾ പിന്നീട് വന്നൊരു നിയമ വ്യത്യാസമാണ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, കോർപ്പറേറ്റ് എൻവയോൺമെൻറ് റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ നിയമ മാറ്റങ്ങളൊക്കെ അടുത്ത കാലത്ത് വന്നതാണ്. അപ്പോൾ സമൂഹത്തോട് നേരിട്ട് പ്രതിബദ്ധത കാണിക്കാനുള്ള പ്രവർത്തനങ്ങൾ കോർപ്പറേറ്റുകൾ നടത്തണമെന്ന് നിയമം ഇന്ത്യ വന്നു. അതിനുശേഷം പല കോർപ്പറേറ്റുകളും പല വിധത്തിലുള്ള സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ പല പ്രദേശങ്ങളിൽ ചെയ്യുന്നുണ്ട്, ഇന്ത്യ ഒട്ടാകെ ചെയ്യുന്നുണ്ട്. ചിലർ സ്കൂൾ നടത്തുന്നതായിരിക്കാം, ചിലർ ഒരു പ്രദേശം ഏറ്റെടുത്ത് അവിടുത്തെ കുടിവെള്ള പദ്ധതി നടപ്പാക്കുന്നതായിരിക്കാം, ചിലർ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ഫാമിങ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കാം, ചിലർ ഓർഗാനിക് ഫാമിങ് ചെയ്യുന്നതായിരിക്കാം, ചിലർ അവിടെ ഹൗസിങ് നടത്തുന്നത്. ഇവിടെ രാഷ്ട്രീയക്കാരുടെ അവസരം ഇവർ തട്ടിയെടുക്കുന്നു എന്ന് അവർ സംശയിക്കുന്നുണ്ടാകാം. അല്ല, ഒരു നല്ല രീതിയിൽ ഒരു പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നുള്ളത് ഉൾക്കൊണ്ടുകൊണ്ട്, കോർപ്പറേറ്റ് എൻവയോൺമെൻറ്റ് റെസ്പോൺസിബിലിറ്റിയും ഉൾക്കൊണ്ടുകൊണ്ട് ഏതെങ്കിലും കോർപ്പറേറ്റ് ചെയ്യുന്നത് അത് ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ചെയ്യുന്നതാണ്. അത് മറ്റുള്ളവർക്ക് അങ്ങനെ വളരെ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള ഞങ്ങൾക്ക് ഇനി ബാക്കിയുള്ളിടത്തും ഇതുപോലെ ചെയ്യേണ്ടി വരില്ല, ജനങ്ങൾ നമ്മളോട് ചോദിക്കത്തില്ലേ എന്നുള്ളൊരു പേടി LDF-ന് UDF-ന് ഉണ്ടാകുന്നൊക്കെ സ്വാഭാവികമാണ്. ആ ആശങ്കയാണ് പ്രകടമായത്. അത്രയേ ഉള്ളൂ.